കവിത കടലാഴം. നീലക്കടലിനോടാണ് ഏറ്റവും പ്രണയം എന്ന് പറഞ്ഞ രാത്രിയിലാണ് അയാൾ ആദ്യമായി അവളോട് പിണങ്ങിയത്. പിന്നീടൊരിക്കലും കടൽ കാണാൻ പോകുവാനോ ഒഴിഞ്ഞ കാറ്റാടിമരങ്ങൾക്കിടയിലിരുന്ന് കടലെ കുറിച്ച് കിന്നാരം പറയുവാനോ അയാൾ തയ്യാറായില്ല. കടലിനെ നോക്കി അയാളുടെ നെഞ്ചിൽ ചാരിയിരിക്കാൻ അവൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. അയാളുടെ നെഞ്ചിടിപ്പുകൾ തിരമാല കണക്കെ അവളുടെ പ്രാണനിൽ വേഹാവേഗങ്ങൾ തീർത്തിരുന്നു. അയാളുടെ വിയർപ്പ് മണം കടലുപ്പ് മണം പോലെ അവളെ കരംകൊള്ളിച്ചിരുന്നു. കടൽ കരയെ പുണരുന്ന ഓരോ നിമിഷത്തിലും അവളെ പുണർന്നുമൊത്തം നൽകാൻ അവൾ കൊതിച്ചിരുന്നു. എന്നിട്ടും കടൽ കാണാൻ ഒരിക്കലും അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ അയാൾ തയ്യാറായില്ല. പിന്നീടൊരിക്കൽ അവൾ തിരമാല കണക്കെ ആർത്തലിക്കുന്നതായി അയാൾ പരാതി പറഞ്ഞു. കടൽമുറ പോലെ പൊട്ടിച്ചിരിക്കുന്നത് എന്ത് എന്ന് ചോദ്യം ചെയ്തു. കടലിനോട് അയാൾക്ക് കലിയായി. അവളുടെ നേർത്ത കൂർക്കമുലി ശബ്ദം പോലും കടൽക്കാറ്റിൻ്റേത് എന്നയാൾ ജാഗരൂകനായി. അവൾ പ്രണയിച്ചിരുന്നു എന്നതുകൊണ്ട് മാത്രം അയാൾ കടലിനെ കടലോളം വെറുത്തു. അയാളുടെ ഭ്രാന്തൻ സ്വപ്നങ്ങളിൽ എന്നും കടലാക്രമണമുണ്ടായി. കടലിലേക്ക് മുങ്ങിത്താഴുന്ന സൂര്യനിൽ അയാൾ അയാളുടെ നെടുനീര് മറന്നു. അപ്പോഴും കടലേ കടലേ എന്നവൾ കടലിനെ ഓമനിച്ചുകൊണ്ടേയിരുന്നു. കടലിനെ പ്രണയിച്ചുപോയി എന്ന കുറ്റം ചാർത്തിയാണ് അവസാനം അയാൾ അവളെ തൊട്ടിലെത്താൻ വിധിച്ചത്. നിനക്കു തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കടലിലേക്ക് തള്ളിയത്. നന്ദി.